അദ്ദേഹത്തിൻ്റെ മുന്നിൽ വെച്ച് നമ്മൾ പോലീസ് പിടിച്ചിരിക്കുകയാണ്. സൗണ്ടാണ് ഏറ്റവും എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒരു പാർട്ട് എന്ന് പറയുന്നത്. വെരി സോറി, നിജാസിൻ്റെ തീരുമാനം നിങ്ങളോട് ഒരു ക്ലൂ പോലും തരുന്നില്ല. വളരെ സർപ്രൈസ് ആയതുകൊണ്ട് നമ്മൾ സർപ്രൈസ് കൊടുക്കുന്ന ആളാണ്. അതേ സ്ട്രാറ്റജി തന്നെയാണ് നിജാസും കൂടി അഡോൺസ് എടുത്തിരിക്കുന്നത്. Hello everyone, welcome back to my channel Murshid Bandidos. Hope all you guys are doing really good. ഞാനിപ്പോൾ ഉള്ളത് ബാൻഡിഡോസിൻ്റെ സ്റ്റോറിലാണ് അല്ലേ, നിങ്ങൾക്ക് കാണാൻ പറ്റും. റൈറ്റ്, എൻ്റെ തൊട്ടടുത്ത് തന്നെ നമ്മൾ താറുണ്ട് അല്ലേ. അപ്പോൾ ഇന്നത്തെ ഒരു വ്ളോഗ് എന്ന് പറയുന്നത് നമ്മളെ താറ് ഒരു ഫസ്റ്റ് അപ്ഗ്രേഡ് നമ്മൾ ചെയ്തു. കാരണം നമ്മൾ വീലിൻ്റെ ഒരു വീഡിയോ ഓൾറെഡി നിങ്ങൾക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. വീലിലാണ് അന്ന് ചേഞ്ചസ് വരുത്തിയിട്ടുള്ളത്. പക്ഷേ അടുത്ത സെക്കൻഡ് ഫേസ് ആയിട്ട് ഈ താറിന് കുറച്ച് അപ്ഗ്രേഡ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്ഗ്രേഡ് ചെയ്യാൻ വേണ്ടി ഞാൻ കൊണ്ടുപോകുന്നത് എൻ്റെ ഹോം ടൗൺ ആയ കോഴിക്കോടിലേക്കാണ്. കോഴിക്കോട്ടിലെ അഡോൺസ് മോട്ടോ വർക്ക്സ് എൻ്റെ വളരെ അടുത്ത ഫ്രണ്ടായിട്ടുള്ള നിജാസിൻ്റെ അടുത്താണ് നമ്മൾ താറ് കൊടുക്കാൻ പോകുന്നത്. ഇപ്പോൾ തൃശ്ശൂരാണുള്ളത്. ഇവിടുന്ന് ട്രാവൽ ചെയ്യാൻ പോവാണ്. ഏകദേശം 2.5-3 മണിക്കൂറാവും. ഫാമിലി ആയിട്ടാണ് പോകുന്നത്. ബിക്കോസ് ഞാൻ ഏകദേശം ഒരു 1.5 മാസമായി എൻ്റെ നാട്ടിൽ കോഴിക്കോട് പോയിട്ട് തൃശ്ശൂർ തന്നെയായിരുന്നു. പല ചുറ്റുപാടിൽ തിരക്കായതുകൊണ്ട് പോകാൻ സാധിച്ചില്ല. ഇന്ന് ഈ യാത്ര ആരംഭിക്കുകയാണ്. 2 കാര്യങ്ങളാണ്. ഒന്ന്, ഈ താറ് അവിടെ കൊടുക്കുക, എന്നിട്ട് അവിടുന്ന് ഒരു കാറ് വേറെ എടുത്തിട്ട് വരണം. ആൻഡ് ദ അതർ തിങ്സ്, ഇന്ന് ആഡോൺസ് എന്ന് പറയുന്ന ഈ മോട്ടോ വർക്ക്സിൻ്റെ ഉദ്ഘാടനം കൂടാണ്, ഇനാഗറേഷനും കൂടാണ്. അപ്പോൾ ആ ഇനാഗറേഷൻ പരിപാടികളിലൊന്ന് പങ്കെടുക്കുക, എന്നിട്ട് ഈ കാർ അവിടെ കൊടുക്കുക. അവിടുത്തെ ഇനാഗറേഷൻ കുറച്ച് കാര്യങ്ങളും കൂടെ നിങ്ങളെ കാണിക്കുക. കാരണം ഒരുപാട് എൻ്റെ ഫ്രണ്ട്സൊക്കെ വരുന്നുണ്ട്. അവരൊക്കെ നിങ്ങൾ പരിചയപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. എൻ്റെ വളരെ അടുത്ത, വളരെ ചൈൽഡ്ഹുഡ് ആയിരിക്കുമ്പോഴുള്ള ഫ്രണ്ട്സാണ്. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും പരിചയപ്പെടേണ്ട ആളുകൾ തന്നെയാണ്. അപ്പോൾ അവരെയും കൂടെ പരിചയപ്പെടുക. പിന്നെ ഇന്ന് അവിടുത്തെ ഇനാഗുറേഷൻ പരിപാടികളൊക്കെ നിങ്ങളെ കാണിക്കുക. അതൊക്കെയാണ് ഇന്നത്തെ ടാസ്ക്. സോ ഇപ്പോൾ തൃശ്ശൂരിൽ നിന്ന് നമ്മൾ യാത്ര ആരംഭിക്കാൻ പോവാണ്. ബാൻഡിഡോസിൽ ഓൾറെഡി കയറി യാത്ര പറഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ വൈകിക്കാതെ കോഴിക്കോടേക്കുള്ള യാത്ര ആരംഭിക്കുകയാണ്. ഇന്ന് ഫാമിലി ആയിട്ടാണ് പോകുന്നത്. ജുനിയുണ്ട്, ഓർസുണ്ട്. ഓർസ പോവാ. ചലോ, ഓൾ റൈറ്റ്. ഇനി അധികം വൈകിക്കാതെ നമുക്ക് യാത്ര തുടങ്ങാം. എന്നിട്ട് കോഴിക്കോട് എത്തിയിട്ട് അഡോൺസിലെ ഇനാഗുറേഷൻ പരിപാടികളിലേക്ക് നമുക്ക് ആദ്യം നീങ്ങാം അല്ലേ. എന്നിട്ട് അവിടെ നിന്ന് അവരോടൊന്ന് ചോദിക്കുക എന്തൊക്കെയാണ് അപ്ഗ്രേഡ് താറിൻ്റെ ഒരു സെക്കൻഡ് ഫേസിൽ ചെയ്യാൻ പോകുന്നത് എന്നുള്ളതൊക്കെ അല്ലേ. കാരണം അവർ കാറിൻ്റെ എക്സ്പേർട്സാണ്. സോ ബെറ്റർ ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽ അവരെന്നെ തരുന്നതാണ് നല്ലത് അല്ലേ. സോ ലെറ്റ്സ് ഗോ. ഓക്കെ, നമ്മളപ്പോൾ ഞാൻ ഫുള്ള് ഫ്രഷായി, കാര്യങ്ങളൊക്കെ പിന്നെ ഭംഗിയായി ഡ്രസ്സൊക്കെ ചെയ്ത് ഇനി ഇനാഗുറേഷന് വേണ്ടി പോവാണ്. 2-3 കാറുകളിലായിട്ടാണ് പോകുന്നത് കേട്ടോ. എൻ്റെ കോഴിക്കോടുള്ള ഫ്രണ്ട്സ് എല്ലാവരും ഉണ്ട്. അവരെല്ലാവരും വേറെ വേറെ കാറിലായിട്ട് വരുന്നുണ്ട്. ഏകദേശം നമ്മൾ എത്താറായി. ചെലവൂരാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. കോഴിക്കോട് ചെലവൂർ, അതായത് ഒരു ഹൈവേയിൽ തന്നെയാണ്, ആ റൂട്ടിൽ തന്നെയാണ്, മെയിൻ റോഡിൽ തന്നെയാണ്. അപ്പോൾ ഇനാഗുറേഷൻ ടൈം ഏകദേശം ആവാറായി. കുറച്ച് നേരത്തെ പോകണമെന്നാണ് വിചാരിച്ചത്. പക്ഷേ നമ്മൾ മൊത്തത്തിൽ ലേറ്റ് ആയതുകൊണ്ട് ഇനി അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല. ബട്ട് എനിവേ നമുക്കിനി എത്രയും പെട്ടെന്ന് ഇനാഗുറേഷൻ എത്താനുള്ള സംവിധാനം ചെയ്യാം. 4:45 ആയി. 15 മിനിറ്റ്സ് ആണ്. 15 മിനിറ്റ്സ് വേണ്ട, നമുക്കിനി അവിടെ എത്താനാകെ 5 മിനിറ്റ്സ് മതി. ഓക്കെ, സോ ലെറ്റ്സ് ഗോ. ഹലോ, ഒരു സന്തോഷകരമായ വാർത്ത. അതായത് നമ്മൾ ശരിക്കും ഈ താറ് അഡോൺസിൻ്റെ ഇനാഗുറേഷൻ്റെ അന്ന് അവിടെ കൊടുക്കാനാണ് തീരുമാനിച്ചത് അല്ലേ. പക്ഷേ അന്ന് അവിടെ എത്തിയ സമയത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ട്, അവിടുത്തെ ഭയങ്കരമായിട്ടുള്ള ഷോ ഒക്കെ നടക്കുന്ന പോലത്തെ ഒരു അവസ്ഥയായിരുന്നു. പാഷനേറ്റ് ആയിട്ടുള്ള കസ്റ്റമൈസ്ഡ് കാറുകൾ കൊണ്ടുവച്ചിട്ടുണ്ട്. ഒരുപാട് ആളുകൾ, നമ്മൾ പരിചയമുള്ള ഒരുപാട് ആളുകളൊക്കെ ഗ്യാദർ ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു സ്പോട്ടാണ്. ആ സമയത്ത് അവിടെ താറ് കൊടുക്കാനുള്ളൊരു സംവിധാനം ഇല്ല. അവിടെ വെക്കാൻ പോലും ഒരു പ്രോപ്പറായിട്ടുള്ള സ്ഥലം ഉണ്ടായിരുന്നില്ല എന്നുള്ളത്. അപ്പോൾ അത്ര മനോഹരമായിട്ടുള്ള കാറുകളൊക്കെ അവിടെ നിർത്തിയിട്ടുണ്ടായിരുന്നു. നല്ല ക്രൗഡായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞു, അവരെ തിരക്കുകളൊന്ന് മാറട്ടെ എന്ന് വിചാരിച്ചു. ആൻഡ് ടുഡേ ആഫ്റ്റർ 2 days നമ്മൾ അങ്ങോട്ടുള്ള യാത്ര ആരംഭിക്കാൻ പോവാണ്.
താറ് ഇത് അവിടെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളിന്ന് ഇത് കാറ് കൊണ്ടു കൊടുക്കാൻ പോകുന്നത് നമ്മളെ ഷെവർലെ കമാരയിലാണ് അല്ലേ, ഷിയാസിൻ്റെ. അപ്പോൾ അതെടുത്തിട്ടാണ് പോകാൻ പോകുന്നത്. ഞാനും നമ്മളെ മയോപ്പിയിലാണുള്ളത്. മയോപ്പി മേക്ക് യുവർ ഓൺ പെർഫ്യൂം നവീദ് കൂടെ വരുന്നുണ്ട്, ഷിയാസ് ഉണ്ട്, അതുപോലെ തന്നെ എൻ്റെ ഫ്രണ്ട് മെഹർ ഉണ്ട്. നമ്മൾ 4 പേരും കൂടെ പോവാണ്. 2 പേര് താറിൽ, 2 പേര് ഈ ഷെവർലെ കമാരയില്. സോ ലെറ്റ്സ് ഗോ. ഷെവർലെ ഓടിക്കുക ഒരു ബ്യൂട്ടിഫുൾ എക്സ്പീരിയൻസ് ആണ് കേട്ടോ. പിന്നെ സൗണ്ടാണ് ഏറ്റവും എക്സൈറ്റിംഗ് ആയിട്ടുള്ളൊരു പാട്ട് എന്ന് പറയുന്നത്. ബ്യൂട്ടിഫുൾ സൗണ്ടാണ്. എനിക്കറിയില്ല ഇതിൻ്റെ അകത്തുനിന്ന് നിങ്ങൾക്ക് എത്രമാത്രം അത് ഫീൽ ചെയ്യുന്നുണ്ടെന്ന്. ഗൈസ്, മഴ പെയ്തു. നമ്മൾ പെട്ടെന്ന് തന്നെ ഗ്ലാസ് അല്ല മുകളിലൊരു ടോപ്പൊക്കെ താത്തേണ്ടതായിട്ട് വന്നു. സോ ഓൾ സെറ്റ്. നമ്മൾ ഒരു കളറാക്കാന്നുള്ളൊരു പ്രശ്നം ഇതോടുകൂടി തീർന്നു കിട്ടി. അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള മഴയാണ്. ഭാഗ്യത്തിന് വലിയ മഴ ഉണ്ടായില്ല. അപ്പം തന്നെ നമ്മൾ ഈ റൂഫ് ടോപ്പ് ക്ലോസ് ചെയ്തു. ഗൃഹത്തിൻ്റെ മുന്നിൽ വെച്ച് നമ്മൾ പോലീസ് പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ പുതിയ അപ്ഡേറ്റ് അതാണ്. മാവൂരോട് നമ്മളെ തൊണ്ടയാട് ജംഗ്ഷനാണ് അല്ലേ, തൊണ്ടയാട് ജംഗ്ഷനിൽ വെച്ച് ഷിയാസ് ഭായ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് പോലീസുകാരനോട്. സോ ഇതെന്താണ് ഫൈനാണോ? ഓൾറൈറ്റ് സാർ, താങ്ക് യു. നല്ല ആളുകളാണ്. അവരൊന്ന് പറഞ്ഞാണ് സാറിനോടൊന്ന് ഷൂട്ട് ചെയ്തത്. അസിസ്റ്റന്റ് കമ്മീഷണറാണ്. എന്തായാലും താങ്ക് യു സോ മച്ച്. താങ്ക് യു ഫോർ യുവർ ടൈം. എവറിത്തിങ് ഈസ് ഗുഡ്. ഗൈസ്, നമ്മളൊന്ന് പോട്ടെ കേട്ടോ അവരോട്. ഗൈസ്, അസിസ്റ്റന്റ് കമ്മീഷണറെ വിളിച്ചിട്ടാണ് അദ്ദേഹം പോയിട്ടുള്ളത്. രക്ഷപ്പെട്ടു എന്ന് വിചാരിക്കുന്നു ഗൈസ്. താറ് കൊടുക്കുകയാണെങ്കിലും എനിക്ക് തൃശ്ശൂർക്ക് തിരിച്ചു പോകണമല്ലോ. തൃശ്ശൂർക്ക് തിരിച്ചു പോകുന്നതിന് വേണ്ടിയിട്ട് ഓൾറെഡി നമുക്ക് ആഡോൺസിൻ്റെ കാറായിട്ടുള്ള പെജറോ നമുക്ക് തരുന്നുണ്ട്. പെജറോ ആണ് ഇനി കുറച്ച് ദിവസം യൂസ് ചെയ്യാൻ പോകുന്നത്. കാരണം എനിക്ക് കുറച്ച് ട്രാവൽ ചെയ്യേണ്ട ആവശ്യങ്ങളൊക്കെ വരുന്നുണ്ടല്ലോ. അപ്പോൾ ആ ട്രാവലിങ് ഒരു കാരണവശാലും മുടക്കരുത് എന്ന് പറഞ്ഞിട്ടാണ് നമുക്ക് പെജറോ തരുന്നത്. സോ നമുക്ക് ഇനി കുറച്ച് ദിവസം പെജറോയിലായിരിക്കും നമ്മുടെ കളികളൊക്കെ. ഓൾ റൈറ്റ്. സിഗ്നൽ കഴിഞ്ഞു. വി ആർ വെരി നിയർ ബൈ. very nearby. അപ്പോൾ ഷിയാസിനെ അറിയിരിക്കും അല്ലേ? ഷിയാസ് നമ്മൾ പല വീഡിയോകൾ വന്നിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. വളരെ അടുത്ത എൻ്റെ ഫ്രണ്ടാണ് ഷിയാസ്. ഒരു പ്രീമിയം ലക്ഷറി കാർ എന്തൂസിയാസ്റ്റാണ്. ഒരുപാട് നമ്മൾ ഫിഷിംഗ് ഫ്രീക്കിൻ്റെ വീഡിയോയിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഒരു മിനി കൂപ്പർ ഫിഷിംഗ് ഫ്രീക്കിന് എടുത്തു കൊടുത്തത് ഷിയാസാണ്. മാത്രമല്ല നമ്മളെ സർക്കിളിൽ എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും ചെയ്തിരുന്നത് ഷിയാസാണ്. നവീദിനെ നിങ്ങൾക്ക് പരിചയം ഉണ്ടാവും. നവീദ് പിന്നെ നമ്മൾ ഞാൻ പല സമയം ഉണ്ടാവാറുണ്ട് മയോപ്പിയിൽ മേക്ക് യുവർ ഓൺ പെർഫ്യൂം. ഇന്ത്യയിൽ തന്നെ പല ബ്രാഞ്ചസ് ഉള്ള ഒരു പാഷനേറ്റ് ആയിട്ടുള്ള ഒരു ഓണ്ടർപ്രണറാണ്. ഒരുപാട് ബ്രാഞ്ചുകൾ ഇനിയും വളരട്ടെ. നിങ്ങളുടെ സപ്പോർട്ടൊക്കെ എല്ലാവർക്കും വേണം കേട്ടോ. ഇപ്പോൾ നമ്മൾ ഈ ഒരു അഡോൺസിൽ വന്നിട്ടുള്ളത് നിജാസിനെ കാണാനാണ്. ഞാൻ പറഞ്ഞു നമ്മൾ ഓൾറെഡി ഇവിടെ ഇനാഗുറേഷൻ്റെ അന്ന് വന്നിട്ടുണ്ടായിരുന്നു നമ്മൾ കാർ കൊടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ കാർ നിർത്താൻ പോലും സ്ഥലം ഉണ്ടായില്ല. അതുകൊണ്ട് അന്ന് കൊടുത്തിട്ടില്ല. അതുകൊണ്ടാണ് 2 ദിവസം കഴിഞ്ഞിട്ട് വന്നത്. അത് ഇതിൻ്റെ ഒരു വിജയമാണ് ശരിക്കും. They ask you how you are, you just have to say that you're fine when you're not really fine, but you just can't get into it because they would never understand. കാരണം അത്ര ആളുകൾ ഒരുമിച്ച് ഇവിടെ വരിക, പാഷനേറ്റ് ആയിട്ടുള്ള കാർ ലവേഴ്സൊക്കെ ഇവിടെ ഉണ്ടാവുക എന്ന് പറയുന്നത്. മാത്രമല്ല ഈ സ്ഥലം മുഴുവനായിട്ട് ഒരുപാട് നല്ല കസ്റ്റമൈസ്ഡ് കാറിൻ്റെ ഒരു കളിയായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ താറ് ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത് താറിൻ്റെ നെക്സ്റ്റ് ലെവൽ അപ്ഗ്രേഡ് നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നത് എന്നുള്ളത് നിങ്ങളെ കാണിക്കാനാണ് അല്ലേ. നമ്മൾ ഓൾറെഡി വീല് ചേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. മാത്രമല്ല ടയറും മാറ്റിയിട്ടുണ്ടായിരുന്നു. വണ്ടി വാങ്ങിയ ഉടനെ തന്നെ ടയർ മാറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നീട് നമ്മളൊരു വീലും കൂടെ മാറ്റി. വീലെല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇനി നമ്മൾ അടുത്ത അപ്ഗ്രേഡ് എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളതാണ് അല്ലേ. എല്ലാം ഞാൻ ആഡോൺസിന് വിട്ടുകൊടുത്തിരിക്കുകയാണ്. എന്താ വേണ്ട വെച്ചാൽ ചെയ്തോളാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ ആഡോൺസിലെ നിജാസ് തന്നെ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പോകും എന്താ ചെയ്യാൻ പോകുന്നത് എന്നുള്ളത് അല്ലേ. വേണ്ട അല്ലേ? ഓക്കെ, അപ്പം വളരെ സർപ്രൈസ് ആവട്ടെ എന്നുള്ളതാണ് നിജാസ് പറയുന്നത്. അങ്ങനെ ആവട്ടെ അല്ലേ.
ചെയ്ത് കഴിഞ്ഞിട്ട് കാണാന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ നമ്മളെ ഏൽപ്പിക്കുകയാണ്. അതെ, നമ്മളതിനനുസരിച്ച് എന്താ വേണ്ടത് ചെയ്യാന്നാണ് പറയുന്നത്. അപ്പോൾ ഇനി വെരി സോറി, നിജാസിൻ്റെ തീരുമാനം നിങ്ങളോട് ഒരു ക്ലൂ പോലും തരുന്നില്ല. വളരെ സർപ്രൈസ് ആയിക്കൊണ്ട് നമ്മൾ സർപ്രൈസ് കൊടുക്കുന്ന ആളാണ്. അതേ സ്ട്രാറ്റജി തന്നെയാണ് നിജാസും കൂടി അഡോൺസ് എടുത്തിരിക്കുന്നത്. കുഴപ്പമില്ല. അപ്പോൾ ഏറ്റവും നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ തന്നെ, അല്ലെങ്കിൽ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന രൂപത്തിലുള്ള ഒരു അപ്ഗ്രേഡഡ് താറ് എത്രയും പെട്ടെന്ന് നിങ്ങളുടെ മുന്നിലേക്ക് വരും എന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഞാനും നമ്മളെ സബ്സ്ക്രൈബേഴ്സിൻ്റെ ആയിട്ടുള്ള നമ്മളെ എല്ലാ ഫാമിലിയും വിചാരിക്കുന്നത്, എക്സ്പെക്റ്റ് ചെയ്യുന്നത്. കസ്റ്റമൈസേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന കസ്റ്റമൈസേഷൻ അല്ല കേട്ടോ. വളരെ മിനിമലായിട്ട് നമ്മളെ യാത്രകൾക്ക് ഏറ്റവും ആപ്റ്റ് ആകുന്ന, അല്ലെങ്കിൽ അതിനൊക്കെ എന്തെങ്കിലും ഹെൽപ്ഫുൾ ആവുന്ന ഒരു കസ്റ്റമൈസേഷനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഈ പണി കഴിഞ്ഞ ഉടനെ തന്നെ, ഞാനിത് അടുത്തൊരു വീഡിയോ ഉദ്ദേശിക്കുന്നത് പണി ഇവിടെ നടക്കുന്ന സമയത്ത് ഇവിടെ ആഡോൺസിന് ഓൾറെഡി ഒരു മീഡിയ ടീമുണ്ട്. നല്ല മീഡിയ ടീമാണ്, ക്രിയേറ്റീവായിട്ട് വർക്ക് ചെയ്യുന്ന ആളുകൾ തന്നെയാണ്. അവരോട് ഈ പണി എടുക്കുന്നതൊക്കെ ഞാൻ ഷൂട്ട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ആ ഷൂട്ട് ചെയ്യുന്ന വിഷ്വലൊക്കെ നിങ്ങൾ ഓൾറെഡി കാണിക്കുന്നുണ്ട് അടുത്ത വീഡിയോയിൽ, എന്തൊക്കെ പണിയാണ് ഇവിടെ എടുത്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. ആൻഡ് പിന്നെ നമ്മൾ തൃശ്ശൂരിൽ നിന്ന് ഇവിടെ വന്ന് താറെടുത്ത് ഇവിടുന്ന് കുറച്ച് നല്ല സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് ഒരുപാട് ഡ്രൈവിംഗ് ഷോട്ടുകളൊക്കെ എടുക്കുക എന്നുള്ളതാണ് എൻ്റെ പ്ലാന്. സോ ആ ഷോട്ടുകളൊക്കെ എടുക്കാൻ ആഡോൺസിനെ മീഡിയ ടീമിനെ ഏൽപ്പിക്കുകയാണ്. അപ്പോൾ 2 ഉത്തരവാദിത്തങ്ങളാണ് കൊടുക്കുന്നത്. ഒന്ന് താറ് അടിപൊളിയാക്കുക എന്നുള്ളതും, പിന്നെ ആ അടിപൊളിയാക്കുന്ന വിഷ്വലും കൂടെ ഷൂട്ട് ചെയ്യുക എന്നുള്ള 2 ഉത്തരവാദിത്തമാണ് ആഡോൺസിന് തന്നിരിക്കുന്നത്. ഓക്കെ, അതെല്ലാം ഏറ്റെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ചാനലിൽ ശരിക്കും പറഞ്ഞാൽ ഇതുപോലത്തെ ഒരുപാട് കോണ്ടൻറ്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കാറിനായിട്ട് വളരെ കുറവാണ്, പക്ഷേ എൻ്റെ ലൈഫിലുള്ള ഒരു പ്രധാനമായിട്ടുള്ളൊരു കാര്യം ആയതുകൊണ്ടും നമുക്ക് നമ്മൾ ഫാമിലിയിൽപ്പെട്ട ഒരു വാഹനം ആയതുകൊണ്ടാണ് ഇതിൻ്റെ അപ്ഗ്രേഡ്സ് ഒക്കെ കാണിക്കുന്നത് കേട്ടോ. നമ്മൾ ശരിക്കും മോട്ടോർ സൈക്കിൾ ആക്സസറീസും അതിൻ്റെ അപ്ഗ്രേഡ്സും റേസും അഡ്വഞ്ചറൊക്കെ ആണ് നമ്മളെ കോണ്ടൻറ്റെങ്കിൽ കൂടെ ഇത് നമ്മളെ ലൈഫിലൊരു ഭാഗമാണ് അല്ലേ. നമ്മളെപ്പോഴും ഈ കാറിലും താറിലും ഒക്കെ തന്നെയാണ് യാത്ര ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇതിൻ്റെ അപ്ഗ്രേഡ്സ് ഒക്കെ കാണിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളിൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ബിക്കോസ് you don't want to miss any motorcycle adventure content. You don't want to miss any product related content. And don't forget to press the bell icon. This is Murshid Banidos sign off from Addons Calicut. Thank you so much.